അതെ, കണ്ണുകൾ തുറക്കുമ്പോൾ. എന്തിനു വേണ്ടി? ദൈവത്തിൻ്റെ മർമ്മത്തെ ഗ്രഹിപ്പാൻ, ദൈവത്തിൻ്റെ രഹസ്യത്തെ ഗ്രഹിപ്പാൻ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ രഹസ്യത്തെ മനസ്സിലാക്കുവാൻ ഹൃദയ കണ്ണുകളെ തുറക്കണം. പൗലുസ്ലിഹ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നു, സാത്താൻ ഈ ലോകത്തിലെ ദൈവം അവിശ്വാസികളെ കണ്ണിനെ കുരുടാക്കിയിരിക്കുന്നുവെന്ന്. അതെ, സാത്താൻ ഈ ലോകത്തിലെ അവിശ്വാസികളെ കണ്ണുകളെ കുരുടാക്കിയിരിക്കുന്നത് കൊണ്ടാണ് കോടിക്കണക്കിന് ജനത്തിന് യേശു രക്ഷകനെന്ന് വെളിപ്പെടാത്തത്, യേശു ദൈവപുത്രനെന്ന് വെളിപ്പെടാത്തത്. അവരെ കണ്ണ് കുരുടാണ്. ഇനി രക്ഷകനെന്ന് മനസ്സിലാക്കിയവർ തന്നെ സ്നാനപ്പെടാത്തത്, ആ അനുസരണത്തിലേക്ക് വരാത്തത് അവരുടെ കണ്ണുകൾ തുറക്കാത്തത് കൊണ്ടാണ്. ഭാഗികമായി തുറന്നു കാണും, എന്നാൽ അടുത്ത സ്റ്റെപ്പിന് വേണ്ടി തുറക്കുന്നില്ല. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ. സുവിശേഷം പറഞ്ഞു കൊടുക്കുക. ആർക്കാണോ കണ്ണുകളെ കർത്താവ് തുറക്കുന്നത്, നിശ്ചയമായ സത്യത്തിലേക്ക് അവർ സ്തോത്രം ദൈവകൃപയാൽ നടത്തപ്പെടുന്നു. അപ്പോൾ സുവിശേഷം ശോഭിക്കാതെ വണ്ണം സാത്താൻ അവിടെ ഹൃദയ കണ്ണുകളെ അടച്ച് വച്ചിരിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ ഹൃദയ കണ്ണ് തുറക്കണം. അതുകൊണ്ടാണ് എഫേസ്യ സഭയ്ക്ക്, കൊലോസ്യ സഭയ്ക്കൊക്കെ, പൊതുവായി ഏത് സഭയ്ക്ക് ലേഖനം എഴുതുമ്പോഴും പൗലൂസ് പൊതുവായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പൗലൂസിൻ്റെ പ്രാർത്ഥന, പോൾ ഇൻ പ്രെയർ. ആ പൗലൂസിൻ്റെ പ്രാർത്ഥനയിൽ പൊതുവായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, ബഹുനില മന്ദിരമുള്ള വീടുണ്ടാകണമേ, നീളമുള്ള കാറ് കിട്ടണമേ, കോടികളെ സമ്പാദ്യമുണ്ടാകണമേ, പോക്കറ്റ് നിറയണമേ, പാസ്പോർട്ട് നിറയെ വിസ കൊണ്ട് നിറയണമേ. ഇതൊന്നും അല്ല, ഭൗതികത്തിന് വേണ്ടിയല്ല അവർ പ്രാർത്ഥിച്ചത്. അദ്ദേഹം പ്രാർത്ഥിച്ചത് അതേ, ഹൃദയ കണ്ണ് തുറന്ന് ജ്ഞാനത്തിൻ്റെ വെളിപ്പാടിൻ്റെ ആത്മാവിനാൽ അവൻ നിറയപ്പെടണമേ. സഭയ്ക്ക് വേണ്ടി പൗലൂസ് പ്രാർത്ഥിക്കുകയാണ്. ഈ ജനം ഉണ്ടല്ലോ ദൈവത്തിൻ്റെ സഭ, അവരുടെ അവസ്ഥ മാറുവാൻ, കർത്താവിലെ അവർ പണിയപ്പെടുവാൻ, അവർ എത്തേണ്ട സ്ഥാനത്ത് എത്തി ദൈവത്തിൻ്റെ കൃപയിൽ അനുഗ്രഹിക്കപ്പെടുവാൻ എന്തു ചെയ്യണം? അവരുടെ ഹൃദയ കണ്ണ് തുറക്കണം. അവരുടെ ഹൃദയ കണ്ണ് തുറന്നാൽ ഈ രഹസ്യത്തെ, മർമ്മത്തെ അവർക്ക് വെളിപ്പെടും. അതെ, ഹൃദയ കണ്ണ് തുറക്കുമ്പോഴാണ് ക്രിസ്തുവിൽ നമ്മൾ ആരെന്ന് മനസ്സിലാക്കുന്നത്, കർത്താവിലുള്ള അവകാശം എന്നതെന്ന് മനസ്സിലാക്കുന്നത്, ദൈവം നമ്മെ എവിടെ ആക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ഹൃദയ കണ്ണ് തുറക്കുമ്പോഴാണ്. ഒരു ദിവസം എല്ലാവരും ഒരു മൃഗത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞു, നീ പൂച്ചയാണ്. ആ മൃഗവും വിശ്വസിച്ചു, ഞാൻ പൂച്ചയായിരിക്കും. പക്ഷേ സ്തോത്രം, എങ്ങനെയോ ആ നല്ല ഒരു ദിവസത്തിൽ ഒരു കണ്ണാടിയുടെ മുൻപിൽ അത് ചെന്ന് നിന്നപ്പോൾ പൂച്ചയുടെ ഛായ ആയിരിക്കും അത് കാണുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ കണ്ണാടിയിൽ നോക്കുമ്പോൾ അത് കണ്ടു, തൻ സിംഹമാണ്. നാട്ടുകാർ മുഴുവൻ പറഞ്ഞത് നീ പൂച്ചയെന്നാണ്. പക്ഷെ കണ്ണാടിയിൽ റിഫ്ലക്റ്റ് ചെയ്ത തന്നതായ രൂപം കണ്ടപ്പോൾ തൻ പൂച്ചയല്ല, തൻ സിംഹമാണ്. നല്ലൊരു കണ്ണാടിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. ഇതാണ് കണ്ണാടി, ദൈവത്തിൻ്റെ വചനമാകുന്ന കണ്ണാടിയിൽ നിങ്ങൾ നോക്കുമ്പോൾ ക്രിസ്തുവിൽ നിങ്ങൾ ആര് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ തക്കൊണ്ട് കഴിയും. നാട്ടുകാർ പറയുന്നതല്ല, സാത്താൻ പറയുന്നതല്ല, സ്തോത്രം മറ്റുള്ളവരുടെ അഭിപ്രായമല്ല, ദൈവത്തിൻ്റെ വചനമാണ് പറയുന്നത് ക്രിസ്തു യേശുവിൽ നിങ്ങൾ ആരായിരിക്കുന്നു എന്ന്. നൂറുകണക്കിന് തലക്കെട്ടുകൾ, അല്ലെങ്കിൽ നൂറുകണക്കിന് സ്തോത്രം വിഷയങ്ങൾ പ്രകൃതമായി പുതിയ നിയമത്തിൽ വ്യാപിച്ചു കൊടുക്കുന്നു, ഹു യു ആർ ഇൻ ക്രൈസ്റ്റ് ജീസസ്. ഒരു പക്ഷേ ഒരു ദൈവത്തിൻ്റെ ദാസൻ നൂറുകണക്കിന് സെഷൻ പ്രസംഗിക്കാൻ പറ്റുന്നതായ ഒരു വേദഭാഗമാണ് ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ്. ക്രിസ്തുവിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ക്രിസ്തുവിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ക്രിസ്തുവിൽ നിങ്ങൾ ജയിക്കുന്നവരാണ്. ക്രിസ്തുവിൽ നിങ്ങൾ സ്തോത്രം അതെ എന്തുവാ മോർ ദാൻ കോൺക്വറേഴ്സ്, പൂർണ്ണ ജയം പ്രാപിക്കുന്നവരാണ്. അങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ, വി ആർ ദ മിനിസ്റ്റേഴ്സ് ഓഫ് റിക്കൺസിലിയേഷൻ, നിരപ്പിൻ്റെ ശുശ്രൂഷകരാണ്. അങ്ങനെ ക്രിസ്തുവിൽ നിങ്ങൾ ആര് എന്ന് ചോദിച്ചാൽ അങ്ങനെ കാണുന്നതായ മൂന്ന് കാര്യങ്ങളാണ് ഈ എഫേസ്യർ 3-ൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. ആരാണ്? സുവിശേഷത്താൽ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്, ഏക ശരീരസ്ഥരാണ്, വാഗ്ദത്തത്തിൽ പങ്കാളികളാണ്. മൂന്ന് പ്രസംഗമാണ് അത്. ആ മൂന്ന് കാര്യങ്ങളാണ് ഒറ്റവാക്യത്തിൽ കിടക്കുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ ആർക്കെന്നാണ് പൗലൂസ് പറയുന്നത്? അതോ ജാതികൾക്ക്? ജാതികൾ സുവിശേഷത്താൽ ക്രിസ്തു യേശുവിൽ കൂട്ടവകാശികൾ. ഒരിക്കൽ കൂടെ ആ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, അതോ ജാതികൾ സുവിശേഷത്താൽ. ശബ്ദമുയർത്തി എല്ലാവരും ഒന്ന് പറഞ്ഞാട്ടെ, അതോ ജാതികൾ സുവിശേഷത്താൽ. അതാണ് ആ രഹസ്യം. അപ്പോൾ ആ ദൈവിക മർമ്മം എന്ന് പറയുന്നത്, ആ രഹസ്യം എന്ന് പറയുന്നത് മലാക്കി വരെയുള്ള പഴയ നിയമത്തിലെ പ്രവാചകന്മാർക്ക് ആർക്കും മനസ്സിലായില്ല. പക്ഷേ ഇപ്പോൾ ഇതാ
വെളിപ്പാടിന്റെ അപ്പോസ്തലനായ പൗലോസിന് ദൈവത്തിന്റെ കൃപയാൽ കർത്താവ് മർമ്മം വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. സ്തോത്രം എന്താണ്? അതോ ജാതികൾ സുവിശേഷത്താൽ ക്രിസ്തു യേശുവിൽ ആയിത്തീരേണം. പഴയ നിയമത്തിൽ അതുവരെയും യഹൂദൻ വിചാരിച്ചത് ഞങ്ങളെ മാത്രമാണ് ദൈവം തിരഞ്ഞെടുത്തത്. അഫ്കോഴ്സ് ദൈവമാണ് അവരെ തിരഞ്ഞെടുത്തത്. സ്തെഫാനോസ് പ്രസംഗിച്ച പ്രസംഗത്തിൽ നമുക്ക് കാണുവാൻ തക്കുന്ന കഴിയും. സ്തോത്രം, കല്ലുതയരുടെ ഊരിൽ, അതായത് ഇന്നത്തെ ഇറാഖിൽ, മെസപ്പത്തോമിയിൽ വെച്ച് അബ്രഹാം പിതാവിന് ദൈവം സ്തോത്രം പ്രത്യക്ഷനായി. അന്ന് അബ്രാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അബ്രാമിന് ദൈവം പ്രത്യക്ഷനായി ആ കല്ലുതയരുടെ ഊരിൽ നിന്ന് ദൈവമായ കർത്താവ് വിടുവിച്ച് ദൈവത്തിൻ്റെ വിലയേറിയ പദ്ധതിക്ക് വേണ്ടി ദൈവം തന്നെ തിരഞ്ഞെടുത്തു. നമുക്കറിയാം ഉൽപ്പത്തി പുസ്തകം 12:1-3 വാക്യങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ അബ്രഹാമിനോട് ദൈവം വിടുവാൻ പറയുന്നു, 7 കാര്യങ്ങൾ ദൈവം കൊടുക്കാം എന്ന് പറയുന്നു. അങ്ങനെ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം ഒരു മനുഷ്യനായ അബ്രാം എന്ന മനുഷ്യനെ ദൈവം തിരഞ്ഞെടുത്ത് തൻ്റെ പദ്ധതിയെ വെളിപ്പെടുത്തി.